ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് മിക്കവർക്കും ഐഫോണിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് മിക്കവർക്കും തന്നെ ഒരു പ്രോബ്ലമാണ്. അതിൻ്റെ ഒരു സൊല്യൂഷനാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഇന്ന് തരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് പി സിയിലേക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പി സിയിലേക്ക് എടുക്കുമ്പോഴത്തേക്കും എപ്പോഴും തന്നെ ഒരു പ്രോബ്ലമാണ് വോയിസ് മിസ്സാവും. മീൻസ് നമ്മുടെ ഓഡിയോയോട് കൂടി സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് പി സിയിലേക്ക് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ വോയിസ് മിസ്സാവും. ആ ഒരു പ്രോബ്ലത്തിന് വേണ്ടിയുള്ളൊരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത വീഡിയോ എടുക്കുക, എന്നിട്ട് ആ വീഡിയോ ഒന്നും കൂടി റെക്കോർഡ് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നേരത്തെ വോയിസോടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തൊരു വീഡിയോ ആണിത്. ഞാൻ ഇപ്പോൾ ഒന്നും കൂടി റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിൽ നമ്മുടെ മൈക്രോഫോൺ ഓഫ് ആക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത സ്ക്രീൻ റെക്കോർഡ് പിന്നെ റെക്കോർഡ് ചെയ്യാൻ പോകണേ. അപ്പോഴത്തേക്കും ഒരു എക്സ്റ്റേണൽ വോയിസ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കൺഫ്യൂസ് ആവുണ്ടാവും. ബട്ട് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ എൻ്റെ സ്ക്രീനിൽ വേറൊരു ഇത് കണ്ടോ, നമ്മുടെ ഫോണിലേക്ക് കറക്റ്റായിട്ട് സിങ്ക് ആവുന്നുണ്ട് വീഡിയോ. അപ്പോഴത്തേക്കും മീൻസ് നമ്മൾ റെക്കോർഡ് ചെയ്താണെന്ന് നമുക്ക് മനസ്സിലാവത്തില്ലായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒന്നും കൂടി റെക്കോർഡ് ചെയ്യണം. ജസ്റ്റ് പ്ലേ ദ വീഡിയോ. ഹലോ ഗൈസ്, പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. ഓക്കെ, ഇത് എൻ്റെ നേരത്തെ ഉള്ള വോയിസ് ആയിരുന്നത്. ഓക്കെ, ദാറ്റ്സ് ഓൾ. താങ്ക് യു. നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും. താങ്ക് യു.